Immediately shut down. The voice of justice. കുറ്റകൃത്യ ശാസ്ത്രത്തിന്റെ നേർ വിചാരണ 211. നിങ്ങൾക്കേവർക്കും ഓൺ ടിവിയുടെ ഈ വൈജ്ഞാനിക പ്രഭാഷണ പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് March 2, 2019. കുറ്റാന്വേഷണം താറുമാറാക്കുന്നത് എന്താണ്? ക്രിമിനൽസ് ഇൻ പോലീസ് എന്നൊരു പ്രയോഗം ഇപ്പോൾ മാധ്യമങ്ങളിൽ കേൾക്കാം, കാണാം. 50,000-ഉം 60,000-ഉം അവകൾക്കിടയിൽ മനുഷ്യ ശക്തിയുള്ള ഒരു വകുപ്പിൽ കുറെ പേർ വിവിധതരം കുറ്റങ്ങൾ ചെയ്യുന്നു എന്നതും അവർക്കെതിരെ ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് കേസെടുത്ത് അന്വേഷണം നടത്തുന്നു എന്നതും കുറ്റകൃത്യ ശാസ്ത്രത്തിൽ സ്വാഭാവികം മാത്രം. അവരിൽ കുറെ പേർക്കെതിരെ കോടതിയിൽ വിചാരണ നടക്കുന്നുണ്ടാകാം, അതും സ്വാഭാവികമാണ്. എമിൽ ഡർക്കയും തുടങ്ങിയുള്ള സാമൂഹിക ശാസ്ത്രജ്ഞർ അവർ പറയുന്നതും അത് തന്നെ. എന്റെ ഗവേഷണങ്ങളും അത് തന്നെ തെളിയിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, അത്തരത്തിൽ കുറ്റം ചെയ്തതിനും അല്ലെങ്കിൽ കോടതിയിൽ കേസുള്ളവരുമല്ല കുറ്റാന്വേഷണം സാധാരണ നടത്തുന്നത്. കുറ്റാന്വേഷണം നടത്തുന്ന ബഹുഭൂരിപക്ഷം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസുകൾ ഉണ്ടാകണമെന്നില്ല, ഇല്ല എന്ന് തന്നെ നമുക്ക് തറപ്പിച്ച് പറയാം. ക്രിമിനലൈസേഷൻ എന്ന ഒരു ആശയം അഥവാ കൺസെപ്റ്റ് കുറ്റകൃത്യ ശാസ്ത്രത്തിന്റെ സംഭാവനയാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഒരാളെ അയാളുടെ തൊഴിൽ ചെയ്യുന്നതിനിടയിൽ പലതരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാക്കിക്കുന്ന പ്രക്രിയയാണ് ക്രിമിനലൈസേഷൻ എന്ന് പറയുന്നത്. ക്രിമിനലൈസേഷൻ ഈസ് എ പ്രോസസ്, എ പ്രോസസ് ബൈ വിച്ച് a person is made to commit various types of illegal acts or to show criminal behavior during the course of his job, duty or profession. എന്ന് വെച്ചാൽ ഒരാളെ തന്റെ ജോലി ചെയ്യുന്നതിനിടയിൽ വിവിധതരം നിയമാനുസൃതമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ, കുറ്റകരമായ പെരുമാറ്റ രീതി പ്രകടിപ്പിക്കാൻ പ്രാപ്തനാക്കുന്ന പ്രോസസ് അഥവാ ആ പ്രക്രിയയാണ് കുറ്റകൃത്യ ശാസ്ത്രത്തിൽ ക്രിമിനലൈസേഷൻ അഥവാ കുറ്റവൽക്കരണം എന്ന് പറയുന്നത്. എല്ലാ തരം തൊഴിലുകളിലും ഇത് കാണാവുന്നതാണ്. പോലീസിൽ നിന്നും ഒരു ഉദാഹരണം എടുത്താൽ, ഒരു ഉദാഹരണത്തിലൂടെ ആ കൺസെപ്റ്റ് അഥവാ ആശയം കൂടുതൽ ഞാൻ വ്യക്തമാക്കാം. ഒരാളെ അറസ്റ്റ് ചെയ്യാനായി മറ്റാരും കാണാതെ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ചില തെളിവുകൾ കുറ്റരംഗത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുക. അതുപോലെ കള്ളസാക്ഷികളെ ഹാജരാക്കുക, കളവായി ചില രേഖകൾ ചമയ്ക്കുക, നിരപരാധികളെ അറസ്റ്റ് ചെയ്യുക, അവരെ മർദ്ദിക്കുക, ഇവയെല്ലാം ക്രിമിനലൈസേഷൻ എന്ന പ്രോസസ്സിലൂടെ വിജയപൂർവ്വം നടപ്പിലാക്കുവാൻ പറ്റുന്നവയാണ്. ക്രിമിനലൈസേഷൻ പ്രോസസ്സിലൂടെ ആയതിനാൽ അങ്ങനെ കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് കുറ്റബോധം തോന്നണമെന്നില്ല. കേസുകൾ കോടതി വെറുതെ വിട്ടാലും അതിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കുന്നില്ല. അവരുടെ പ്രവൃത്തിക്ക്, കുറ്റകരമായ പ്രവൃത്തിക്ക് ഇരകളാകുന്നവർക്ക് യാതൊരുവിധ നഷ്ടപരിഹാരവും കിട്ടുന്നില്ല. നോ വിക്ടിം ജസ്റ്റിസ്. അവർ തന്നെ നേരത്തെ ഞാൻ എന്റെ പ്രഭാഷണങ്ങളിൽ പറഞ്ഞ പ്രിൻസിപ്പിൾ ഓഫ് അപ്രൈറ്റ് കോൺഷ്യസ് അനുസരിച്ച് പെരുമാറുന്നവരല്ല. അതായത് ഇത്തരത്തിൽ കേസെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ
principle of upright conscience 안세르지 베리바르나 라자의 나탐 மறவிச்ச மனசாட்சிக்கு அவ உடமகளான The law of mental catharsis அவருக்கு பாதகமல்ல பாதகமே அல்ல எல்லாம் கழியும்போ சாம்சித்தியுள்ள மனஸ் அவருக்கு உண்டாகணும் இல்ல இக்காரியங்களெல்லாம் எந்த போலீஸ் கிரிமினாலஜி ஆண்ட் கிரைம்ஸ் என்ன ஈ புஸ்தகத்தில் ஞான் விசதமாக சர்ச்சையுண்டு அக்காரியங்கள் തുടർന്നുള്ള എന്റെ പ്രഭാഷണങ്ങളിൽ നിങ്ങൾക്ക് ശ്രവിക്കാവുന്നതാണ് പൊലീസിംഗ് ദ പൊലീസ് എ നേഷൻസ് ക്രൈ എന്ന എന്റെ പുസ്തകത്തിലെ അതിലെ ഉള്ളടക്കത്തിലേക്ക് ഇനി വന്നാൽ എന്താണ് കുറ്റാന്വേഷണം താറുമാറാക്കുന്നതെന്ന് കൂടുതൽ മനസ്സിലാക്കാനാകും പൊളിറ്റിസൈസേഷൻ ഓഫ് പൊലീസ് എന്നതും പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് ഇൻഫ്ലുവൻസ് എന്നതും കുറ്റാന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് സംശയം വേണ്ട എന്റെ പഠനത്തിൽ നിന്നും ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു കുറ്റകൃത്യ ശാസ്ത്രത്തിൽ ചീത്ത സ്വഭാവമുള്ള മനുഷ്യരോട് ഒരാൾക്കുണ്ടാകുന്ന അകാരണ ഭയത്തെ അയാൾ നമ്മൾ ഒന്നും ചെയ്തിട്ടല്ല പക്ഷെ അയാളോട് ഒരു അകാരണ ഭയം ആ ഭയത്തെ പാവർ സെറിയോസിസ് അഥവാ സെലേറോഫോബിയ എന്നാണ് വിളിക്കുന്നത് പല രാഷ്ട്രീയക്കാരും നല്ലവരായിരിക്കാം അവരാരും തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട് മോശമായി പെരുമാറുന്നവരുമല്ലായിരിക്കാം എന്നിരുന്നാലും പോലീസിലെ വളരെ പേർക്ക് രാഷ്ട്രീയക്കാരെ ഭയമാണ് ഫോബിയ ഭയമാണ് സെലേറോഫോബിയ പല പോലീസ് ഉദ്യോഗസ്ഥരിൽ കാണുന്നതാവാം രാഷ്ട്രീയ സ്വാധീനത്തിന് അവർ വഴങ്ങുന്നതിന്റെ കാരണം എന്ന് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങിയാൽ കുറ്റാന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട അക്കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞാൽ ഒരന്തവും ഉണ്ടാവില്ല അതുകൊണ്ട് പോലീസിംഗ് ദ പോലീസ് എ നേഷൻസ് കൈ എന്ന എന്റെ പുസ്തകത്തിലെ നാലാം അധ്യായത്തിൽ പറയുന്ന സസെപ്റ്റബിലിറ്റി ആൻഡ് പോലീസിംഗ് ദ പോലീസ് എന്ന മേഖലയിലേക്ക് നമുക്ക് കയറാം കുറ്റാന്വേഷണത്തെ തകർക്കുന്ന അക്കാര്യങ്ങളാണ് അടുത്ത പ്രഭാഷണത്തിൽ തുടർന്നും കേൾക്കുക നീതിയുടെ ശബ്ദം നീതിയുടെ ശബ്ദം നീതിക്കായി മാത്രം നന്ദി നമസ്കാരം